ഹായ് ഹലോ ഇറ്റ്സ് മീ ഹെന്ന. കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അതിൽ മുക്കാഭാഗം കാര്യങ്ങൾ നടക്കാണ്ട് പോയൊരു ദിവസമായിട്ടെന്ന്. ഇവർ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ ഇവരെ കാര്യങ്ങളൊക്കെ തീർത്ത് അതൊക്കെ അടിച്ചു വാരി തുടച്ച് പിന്നെ കുറച്ച് ചെടികൾ നടാണ്ടതൊക്കെ നട്ടു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പുല്ല് ചെത്തിയിട്ടിട്ടുണ്ടായില്ലേ, അത് നല്ല ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തീ ഇടണം എന്നുള്ള ഒരു പ്ലാനിലാവട്ടെ. പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം നമ്മളെ മഴ കൊണ്ട്. ഗംഭീര മഴ കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ കാറ്റ്, ഇടിവെട്ട്, ഇടിമിന്നൽ മൂന്നും കൂടി അടങ്ങിയ ഒരു ഗംഭീര പാക്കേജ് ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ മലയാളികൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ മഴ കാണുമ്പോഴത്തേനും ഓടിപ്പോയിട്ട് നമ്മൾ പ്ലഗൊക്കെ അഴിച്ചിട്ടില്ല. അത് ഞാനും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുത്ത് കുറച്ച് ബിസ്ക്കറ്റും കൂടെ കൊടുത്ത് നമ്മളെ ഈവനിങ് പ്രതീക്ഷിക്കാത്തൊരു ഈവനിങ് ആയിപ്പോയി. ഇതിൻ്റെയൊക്കെ വിഷമം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇനി നമുക്ക് ആ പുല്ല് എന്നടിച്ച് വരാൻ പറ്റുന്ന എന്ന് തീടാൻ പറ്റുന്ന ഒന്നും അറിയില്ല. കാരണം ആകെ മഴ കൊണ്ട് അത് അളിഞ്ഞൊരു പരുവായി കിടക്കുന്നുണ്ട്.